നമസ്കാരം, എല്ലാവർക്കും AV ഓട്ടോമോട്ടീവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2018 ഫ്ലഡിന് ശേഷം ഫ്ലഡ് എഫക്റ്റഡ് ആയിട്ടുള്ള ഒരുപാട് വണ്ടികൾ യൂസ്ഡ് കാർ മാർക്കറ്റിൽ ലഭ്യമാണ്. ഓതറൈസ്ഡ് സർവീസ് സെൻറ്ററിൽ വർക്ക് ചെയ്തിരിക്കുന്ന വണ്ടികളാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് സർവീസ് ഹിസ്റ്ററി ചെക്ക് ചെയ്യുമ്പോൾ ആ വണ്ടി ഫ്ലഡ് എഫക്റ്റഡ് ആണോ അല്ലയോ എന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഇനി ഓതറൈസ്ഡ് സർവീസ് സെൻറ്ററിലല്ല ഫ്ലഡ് എഫക്റ്റഡ് ആയിട്ടുള്ള വണ്ടി വർക്ക് ചെയ്തിട്ടുള്ളതെങ്കിൽ അത്തരത്തിലുള്ള വണ്ടികൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ, അല്ലെങ്കിൽ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള മാർഗങ്ങൾ ഏതൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. അതിനു മുന്നേ എല്ലാവരോടും ഒരു കാര്യം, ഇപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഡോർ ഹാൻഡിൽ നിന്ന് തുടങ്ങാം. ഇത് ഈ വണ്ടി എന്ന് വെച്ചാൽ ഫുള്ളി ഫ്ലഡ് എഫക്റ്റഡ് ആയിട്ടുള്ളൊരു വണ്ടിയാണ്. അതായത് നമ്മുടെ റൂഫ് വരെ മുങ്ങിയൊരു വണ്ടിയാണ്. അങ്ങനെ ഫ്ലഡ് എഫക്റ്റഡ് ആയിട്ടുള്ള വണ്ടികളിൽ ഫ്ലഡ് ആയിക്കഴിഞ്ഞതിന് ശേഷം മഞ്ഞ കളറിലുള്ളൊരു കറ ഉണ്ടാകും ബോഡി പാർട്സിലെല്ലാം. സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള മഞ്ഞക്കറയാണ് ഈ വണ്ടിയുടെ ഡോർ ഹാൻഡിലിൻ്റെ ഉള്ളിൽ കാണുന്നത്. അതുപോലെ തന്നെ തുരുമ്പും ചെളിയും ഉണ്ട്. ഇതൊക്കെ സൂക്ഷിച്ച് നോക്കിയാലാണ് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് ഇൻസ്ട്രുമെൻ്റ് പാനലിൽ നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഇപ്പോൾ ഈ വണ്ടിയുടെ ഇൻസ്ട്രുമെൻ്റ് പാനലാണെന്നുണ്ടെങ്കിൽ ഫുള്ളൊരു മങ്ങലായിട്ടാണ് ഫീൽ ചെയ്യണത്. അതായത് ഒരു വെളിച്ചക്കുറവുണ്ട്. ആ ഇൻസ്ട്രുമെൻ്റ് പാനലിൽ ഫുള്ളി ഒരു വെളിച്ചക്കുറവാണ്. ഒരു സൈഡ് മങ്ങിയായിരിക്കുന്നത്. ഇപ്പം എൻ്റെ മൊബൈലിൻ്റെ ക്ലാരിറ്റി കാരണം നിങ്ങൾക്കത് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഒരു മങ്ങൽ, ആ സ്പീഡോ ഓഡോമീറ്റർ റീഡിങ് കാണിക്കുന്ന, കിലോമീറ്റർ റീഡിങ് ഒക്കെ കാണിക്കുന്ന അവിടെ ഒരു ഭയങ്കര മങ്ങലായിട്ടായിരിക്കുന്നത്, ആ ഒരു സൈഡ് മാത്രം. അടുത്തതായി ചെക്ക് ചെയ്യാൻ പോകുന്നത് ഗിയർ നോബാണ്. ഗിയർ നോബ് നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്നത് കാരണം അതിനകത്ത് ചെളിയും അഴുക്കും പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ വണ്ടിയുടെ നമുക്ക് ലെതർ വെച്ച് അറ്റാച്ച് ചെയ്തതാണ് നമുക്ക് ഗിയർ നോബ് വരുന്നത്. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ സൈഡിൽ ഫുള്ളും ചെളിയും അഴുക്കും കാര്യങ്ങളുമാണ്. അപ്പോൾ അതിന് ശേഷം വീണ്ടും ചെക്ക് ചെയ്തത് USB പോർട്ടും അതുപോലെ തന്നെ ഓക്സ് കേബിൾ കുത്താനുള്ള പോർട്ടും അതുപോലെ തന്നെ നമ്മുടെ മൊബൈൽ ചാർജറും കാര്യങ്ങളൊക്കെ കുത്താനുള്ള പോർട്ടുമാണ്. ഇത് മൂന്നിൻ്റെ ഉള്ളിലും ചെളിയും അതുപോലെ തന്നെ തുരുമ്പും കാണാൻ സാധിക്കും. പിന്നെ അതിന് ശേഷം നമ്മുടെ സൺഷെയ്ഡ് വൈസർ, വണ്ടിയുടെ ഫ്രണ്ടിൽ വരുന്ന വിൻഷീൽഡിൻ്റെ സൈഡിൽ വരുന്നത്, അതിൻ്റെ സൈഡിൽ രണ്ടിലും ചെളിയും, രണ്ട് സൈഡും അറ്റം ആ ഒരു സൈഡ് കുറച്ച് നീക്കി നോക്കുകയാണെങ്കിൽ നമുക്ക് ചെളി കാണാൻ പറ്റും, മഞ്ഞക്കറ. അതുപോലെ തന്നെ റൂഫ് ലൈറ്റിൻ്റെ ഭാഗവും നല്ല തറയിട്ട് ചെക്ക് ചെയ്യുക. ഈ ഒരു ഏരിയ ഒക്കെയാണ് ഒരു മിക്കവരും ക്ലീൻ ചെയ്യാൻ വിട്ടുപോകുന്നൊരു ഭാഗം. ഗിയർ നോബിൻ്റെ സൈഡിൽ ടൂൾസ് വെച്ച് കുത്തി പൊളിച്ചതിൻ്റെ പാടുകളാണ് ഈ കാണുന്നത്. വണ്ടി ക്ലീൻ ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും മൂർച്ചയുള്ള സ്ക്രൂ ഡ്രൈവർ അങ്ങനെ എന്തെങ്കിലും വെച്ച് കുത്തി പൊളിച്ചതായിരിക്കാം അത്. അപ്പോൾ അതിൻ്റെ പാടുകളാണ് ഈ വണ്ടിയുടെ സൈഡിൽ ഫുള്ള് കാണുന്നത്. ഇപ്പോൾ സെക്കൻഡ് റോയിലുള്ള USB ചാർജർ പോർട്ടാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഉള്ളിലും കണ്ട മേളിലും തുരുമ്പും കാര്യങ്ങളും സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ഉള്ളിലും പിന്നെ മേളിലും സൂക്ഷിച്ച് നോക്കിയാൽ തുരുമ്പ് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ സീറ്റിൻ്റെ ഭാഗങ്ങളിലും സീറ്റിൻ്റെ അടിയിലും കാര്യങ്ങളും നോക്കിക്കഴിഞ്ഞാൽ തുരുമ്പ് കാണാം. അത് ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം. ഇനി നമുക്ക് ചെക്ക് ചെയ്യേണ്ടത് നമ്മുടെ സീറ്റ് ബെൽറ്റാണ്. സീറ്റ് ബെൽറ്റ് നമുക്ക് മാക്സിമം അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് നോക്കുക. ഏറ്റവും ഉള്ളിലുള്ള പോർഷനിൽ ഏറ്റവും അവസാനം കളർ വ്യത്യാസം ഒട്ടാർന്ന് നോക്കുക. അതുപോലെ തന്നെ ബീഡിങ് കാര്യങ്ങൾ മാറ്റി നോക്കുക. പിന്നെ നമ്മുടെ സ്പീക്കേഴ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെയുള്ള ഇതിൻ്റെ ഉള്ളിൽ ചെളി കയറിയിട്ടുണ്ടെങ്കിൽ ക്ലീൻ ചെയ്ത് കളയാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. ഈ ഒരു വീഡിയോയിൽ കുറച്ചും കൂടി വിശദമായിട്ട് കാണാൻ പറ്റും സീറ്റിൻ്റെ അടിഭാഗത്തെ അവസ്ഥ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ USB പോർട്ട്, USB അല്ല,
മൊബൈൽ ചാർജറിൻ്റെ പോർട്ട്. അത് നീങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സീറ്റിൻ്റെ അടി ഫുള്ള് തുരുമ്പ് കാണാം, തുരുമ്പും ചെളിയും കാണാം. ഡ്രൈവർ സൈഡ് സീറ്റാണിത്. എൻ്റെ സൈഡ് കണ്ട ഫുള്ള് തുരുമ്പും ചെളിയും വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സീറ്റിൻ്റെ ആംറസ്റ്റ് തന്നെ ഭാഗമാണ് ഈ കാണുന്നത്. അതിൻ്റെ ഉള്ളിലും സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെളിയും തുരുമ്പും കാണാം. ഇതിനകത്ത് കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് കാണാം. ആ കാണുന്ന മഞ്ഞപ്പാട് ചെളിയാണ്. ശരിക്കും നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടില്ല ആ ഭാഗം. കുറച്ച് ബുദ്ധിമുട്ടാണ് അവിടെയൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ഗ്രാബ് ഹാൻഡിൻ്റെ രണ്ട് സൈഡും ചില വണ്ടികൾക്ക് ഈ ക്യാപ്പ് മാറ്റാൻ പറ്റും. ക്യാപ്പ് മാറ്റിയിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ അറിയാൻ പറ്റും കറക്റ്റായിട്ട്. അതുപോലെ തന്നെ സീറ്റ് ബെൽറ്റിൻ്റെ ലോക്കും പ്രത്യേകിച്ച് ബാക്ക് സൈഡിലാണെങ്കിൽ പെട്ടെന്ന് അറിയാൻ പറ്റും. കാരണം അതങ്ങനെ അധികം യൂസ് ചെയ്യാത്തതാണ്. ബാക്ക് സൈഡിൽ നടുക്കത്തെ സീറ്റ് ബെൽറ്റിൻ്റെ ലോക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ സീറ്റിൻ്റെ ഉള്ളിലായിരിക്കും. അത് പെട്ടെന്ന് അങ്ങനെ ക്ലീൻ ചെയ്യാറില്ല ആരും. ഇനി നമുക്ക് ഡ്രൈവർ സൈഡ് ഡാഷ്ബോർഡിൻ്റെ താഴെയുള്ള അവസ്ഥ ഒന്ന് നോക്കാം. തുരുമ്പ് കാണുന്നുണ്ട് ചില പോർഷനിൽ. സൂക്ഷിച്ച് നോക്കുമ്പോൾ കണ്ടോ തുരുമ്പ് കാണുന്നത്. അതുപോലെ തന്നെ ഫ്യൂസിൻ്റെ റിലേ ഉണ്ട് സൈഡിലായിട്ട്. ആ ഒരു ഏരിയ ഫുള്ള് തുരുമ്പായിട്ടിരിക്കുന്നതാണ്. കുറച്ച് നെട്ടും ബോൾട്ടും കാര്യങ്ങളൊക്കെ തുരുമ്പായിട്ടിരിക്കുന്നതാണ്. വയറുമ്മ ചെളിയുടെ ഈ കറ കാണുന്നുണ്ട്, തുരുമ്പ് കാണുന്നുണ്ട്. ഇനി നമുക്ക് ലെഫ്റ്റ് സൈഡ് AC-യുടെ ഫാൻ യൂണിറ്റിന് താഴെയായിട്ട് ആണ് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഈ പറഞ്ഞ പോലെ തന്നെ വയറിൻ്റെ സൈഡിൽ ചെളി കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്ലോ ബോക്സ് തുറന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു ബാറ് നമ്മുടെ ഫയർ വാളിൻ്റെയൊക്കെ പുറകിലായിട്ട് ക്രോസ് ആയിട്ടൊരു ബാറ് പോകുന്നുണ്ട്. ആ ഒരു ബാറ് രണ്ടാമത് റീപെയിൻറ്റ് ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ സൈഡിലെല്ലാം ഈ പറഞ്ഞ പോലെ തന്നെ തുരുമ്പിൻ്റെ അംശം കാണുന്നുണ്ട്. ഇതേപോലെ ഗ്ലോ ബോക്സ് തുറന്നൊന്ന് പരിശോധിക്കുക നോക്കുന്ന വണ്ടികളുടെ. അതുപോലെ സീറ്റിൻ്റെ അടിഭാഗം, അതേപോലെ തന്നെ നമ്മുടെ സീറ്റിൻ്റെ ബോൾട്ടുകൾ, ഫൗണ്ടേഷൻ ബോൾട്ടുകൾ ചെക്ക് ചെയ്യുക. അതിനകത്ത് ഡീസൽ അല്ലെങ്കിൽ അതേപോലെ തന്നെ ഫ്ലൂയിഡ് അല്ലെങ്കിൽ ഓയിൽ അങ്ങനെയുള്ള എന്തെങ്കിലും പാർട്ടിക്കിൾ ഉണ്ടാകുന്നൊന്ന് കൈ കൊണ്ട് ടച്ച് ചെയ്ത് നോക്കുക. കാരണം ഇത് അഴിച്ചെടുത്ത് കഴിഞ്ഞിട്ട് രണ്ടാമത് ഫിറ്റ് ചെയ്യുമ്പോൾ വീണ്ടും തുരുമ്പ് വരാതിരിക്കാനായിട്ട് എന്തെങ്കിലും ഇതേപോലുള്ള പാർട്ടിക്കിൾസ് ആഡ് ചെയ്തിട്ടായിരിക്കും ഫിറ്റ് ചെയ്യുക. ഈ പാർട്ട് രണ്ടാമത് അഴിച്ചെടുക്കുന്നതിൻ്റെ ഇടയിൽ പൊട്ടിപ്പോയതായിരിക്കാം. നേരത്തെ കാണിച്ച പാർട്ട് തന്നെയാണ് ഇപ്പോൾ കുറച്ചും കൂടി നന്നായിട്ട് കാണാമെന്ന് തോന്നുന്നു തുരുമ്പ് വന്നിരിക്കുന്നത്. ഇത് വണ്ടിയുടെ സെക്കൻഡ് റോ സീറ്റിൻ്റെ ബാക്ക് പോർഷനാണ് ഈ കാണുന്നത്. പിന്നെ ചെളി ഉണ്ടായിരുന്നതിൻ്റെ പാട് ഇപ്പോഴും പോയിട്ടില്ല അതിൽ നിന്ന്. എൻജിൻ സൈഡ് നോക്കിയാലും ഇത് തന്നെയാണ് അവസ്ഥ. പല ഭാഗങ്ങളിലും നമുക്ക് തുരുമ്പ് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് ദിവസം എന്തോ ഫുള്ളായിട്ട് വെള്ളത്തിൽ മുങ്ങിക്കിടന്നൊരു വണ്ടിയാണ്. ഇപ്പം എല്ലാ വണ്ടിയും അതേപോലെ ആയിരിക്കണമെന്നില്ല. അപ്പം നമ്മൾ മാക്സിമം ടൈം എടുത്തിട്ട് നോക്കുക. നല്ല തുരുമ്പ് കാണുന്നുണ്ട്. വീണ്ടും തുരുമ്പ്.
ഇങ്ങനെയുള്ള ചെറിയ ചെറിയ അപാകതകൾ ഫ്ലഡ് അഫക്റ്റഡ് ആയിട്ടുള്ള വണ്ടികളിൽ ഉണ്ടാകും. ഇതെല്ലാം നമ്മൾ തന്നെ സമയമെടുത്ത് നോക്കി കണ്ടുപിടിക്കില്ല നടക്കുകയുള്ളു, സർവീസ് ഹിസ്റ്ററി ഇല്ലാത്ത വണ്ടിയാണെന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് നല്ല രീതിയിൽ ടൈം എടുത്ത് നോക്കുക. ചെളിയ അല്ലെങ്കിൽ തുരുമ്പ് അങ്ങനെ വരാൻ സാധ്യതയില്ലാത്ത ഇത് കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു എന്താ പറയുക, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആരുടെയെങ്കിലും ഒപ്പീനിയൻ, സജഷൻ ചോദിക്കുക. എങ്ങനെയാണ്, ഇങ്ങനെ വരാൻ സാധ്യത ഉണ്ടോ ഇല്ല എന്നുള്ളത്. ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്ന പാർട്സുകൾ ഒരുമിക്ക വണ്ടിയിലും ചെയ്യാൻ വിട്ടുപോകുന്നൊരു പാർട്ടാണ്. അറ്റ്ലീസ്റ്റ് ഈ കാര്യങ്ങളെങ്കിലും നിങ്ങളൊരു വണ്ടി നോക്കാൻ പോകുമ്പോൾ നോക്കിയാൽ കുറച്ചും കൂടി ഉപകാരപ്രദമായിരിക്കും. എല്ലാ വണ്ടിയിലും ഇതേപോലെ ആവണമെന്നില്ല, എങ്കിലും ഞാൻ നോക്കിയുള്ള ഒരുമിക്ക വണ്ടികളിലും ഈ ഒരു ചെറിയ ചെറിയ പോർഷനൊക്കെയാണ് എല്ലാവരും ക്ലീൻ ചെയ്യാനൊക്കെ വിട്ടുപോകുന്നത്. ഇപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിക്കാവുന്നതാണ്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി കണ്ടുമുട്ടും എന്നുള്ള വിശ്വാസത്തോടെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.